ആണെന്നാണ് തോന്നുന്നത് എൻ്റെ ഒരു നിഗമനം വെച്ചിട്ട്. ആതിരപ്പള്ളി ഞാൻ ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യപ്പെട്ടുള്ളൂ, എൻ്റെ +1 ആ ഒറ്റ ഞാൻ പോയിട്ടുള്ളൂ. അന്ന് അവിടെ കുളിച്ചാരോ അല്ലേ എനിക്ക് ഓർമ്മയില്ല. രക്ഷയില്ലാത്ത ഫീലാണ്. പക്ഷേ ഈ ഒരു വൈകിട്ട് നേരം സമയമായിരുന്നു, കിടിലമായിരുന്നു. പക്ഷേ വൈകുന്നേരം സമയത്ത് കറക്റ്റ് ആ ഒരു ക്ലാരിറ്റി കിട്ടത്തില്ല നമ്മുടെ ക്യാമറയ്ക്ക്. പക്ഷെ ഉച്ച സമയത്ത് നമ്മുടെ ക്യാമറ പൊളിയാണ്. ഓ ആരുമില്ലല്ലോ, ഒറ്റയ്ക്ക്. ഈ ഒരു റോഡ് കണ്ടു ഗൈസ്, നമ്മളതായത് വാൾപ്പാറയിൽ നിന്ന് ആതിരപ്പള്ളിയിലോട്ട് പോകുന്ന വഴിക്കുള്ള ഒരു റോഡാണ്. കിടില റോഡ്. സൈഡിലെ വ്യൂ ഉണ്ടോ, അടിപൊളി ഒരു വ്യൂ. അപ്പോൾ അതുകൂടെ കാണിക്കണം തോന്നി, അതുകൂടെ കാണിക്കാനായിട്ടാണ് നിർത്തിയത്. ഈ റോഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഗൈസ് അടങ്ങിയിരിക്കുന്നത്. നല്ല കിടക്കാച്ച റോഡ്, അടിപൊളി ഹിൽസും അതിന് തക്ക ഒരു തണലുള്ള ഒരു റോഡ്. പൊളി, ഒരു രക്ഷയില്ലാത്ത വൈബാണ് ഈ റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ.